അവൻ പറയുന്നത് ആദ്യം കേൾക്കണ്ട, അവൻ എൻ്റെ ശത്രുവാണ്, അവൻ നമ്മുടെ ശത്രുവാണ്. ശത്രുവിന് അറബിയിൽ എന്താണ് പറയുക? പലപ്പോഴും നമുക്കെതിരെ എന്തെങ്കിലും കളവോ നമുക്കെതിരെ പലതും പറഞ്ഞു കൊടുത്തുകൊണ്ട് നമ്മെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി നോക്കുന്ന പല ശത്രുക്കളും ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മെ ആക്രമിക്കാൻ വരുന്ന ശത്രുക്കളുണ്ടാവും. അപ്പം ശത്രു എന്ന് നമ്മുടെ ബോസിനോട് നമുക്ക് എങ്ങനെ പറയാം? അദു എന്നാണ് പറയാം. അദു ഹും അദാ, അതിൻ്റെ പ്ലൂറൽ അദാ എന്നാണ്. ഹാദ അദു, ആദ ഹദു ഹഗി, അല്ലെങ്കിൽ അത് ഹദു ലന, അങ്ങനെയൊക്കെ പറയാം. അത് ഹദു അഗി, അദു അദു ശത്രു എന്നാണ്. പുതിയൊരു വേടാണോ അത്? ശ്രദ്ധിച്ച് പഠിക്കാം. അദു, ഓക്കെ. മൂ അന അദുവക്ക് യാ ഹബീബി, മൂ അന അദുവക്ക്, ഞാൻ നിൻ്റെ ശത്രുവല്ല. അന സദീഖക്ക്, ഞാൻ നിൻ്റെ മിത്രമാണ്. അപ്പോൾ സദീഖ് എന്നാൽ മിത്രം എന്നർത്ഥം പറയാം. അപ്പോൾ ശത്രു മിത്രം മലയാളത്തിൽ പറയുമ്പോൾ ഒരേപോലെ ഉണ്ടെങ്കിലും അറബിയിലെ ചെറിയ വ്യത്യാസമുണ്ട്. അത് അദുവ് സദീഖ് എന്നാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതിലേക്ക് തിരിച്ചു പോകാം. ഹാദ അദുവ് ഹഗി, അവൻ എൻ്റെ ശത്രുവാണ്. യാ ഹബീബി ലാ തസ്മഅ കലാമു, ഹാദ അദുവ് അഗ്ഗന ലാ തസ്മഅ കലാമു, അവൻ്റെ വർത്താനൊന്നും നീ കേൾക്കണ്ട. ഹാദ അദു ഹഗ്ഗന, അവൻ നമ്മുടെ ശത്രുവാണ്. ഇൻസബി, നല്ല ശ്രദ്ധിച്ചോളണം, അവൻ നമ്മുടെ ശത്രുവാണ്. ശത്രുക്കൾ അദാ, ഓക്കെ. ഇവിടെ അവൻ എന്നോട് ശത്രുത കാണിച്ചു. ശത്രുത എന്താ ഇങ്ങനെ ശത്രുതയുടെ കാരണം? ഊഷിൽ അദാ, ഊഷ് സബബ് ലിൽ അദാവ, ഊഷ് അ സബബ് ലിൽ അദാവ, എന്താ ശത്രുതയുടെ കാരണം? മാരിഫ്, എനിക്കറിയില്ല. അപ്പം ശത്രുതക്ക് അദാവ എന്നാ പറയാം. അദാവ അൽ അദാവത്തുൽ ബഗ്ദ എന്ന് പറയും. അങ്ങനെ ശത്രുതയും വെറുപ്പും ഉണ്ടാക്കുന്ന ഒരു സ്വഭാവമാണ് പലരുടെയും കൈവശം ഉണ്ടാകുക. അപ്പം അതുകൊണ്ട് ശത്രുത ഇക്കസിർ, ഹാദല്ലേ ഷുഫ അല്ലല്ല അൽ അഫ്ആൽ സൈഖിദ വൽ അഅ്മാൽ സൈഖിദ ഇക്കസിർ അൽ അദാ, ഈ ഇത്തരം പ്രവൃത്തികൾ നിങ്ങളുടെ ശത്രുക്കളെ കൂട്ടും. അങ്ങനെ പറയാം, ശത്രുക്കൾ ഉണ്ടാക്കുന്ന പണികളായി ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും നല്ലവർക്ക് നിന്നാൽ നല്ലതാണല്ലോ. അപ്പോൾ ശത്രുവിന് അദു എന്നൊരു പദമാണ് നമ്മൾ പഠിച്ചത്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞെന്താണ്, പിന്നെ അദാവത്ത് ശത്രുത, എത്തതാ അലയ്യ എന്ന് പറയും. എൻ്റെ മേൽ അതിക്രമം കാണിച്ചു, അല്ലെ ശത്രുത കാണിച്ചു. അങ്ങനെ പറയാം, എത്തതാ അലയ്യ ഹുവ എത്തതാ അലയ്യ, എൻ്റെ മേൽ അതിക്രമം കാണിച്ചു. അപ്പോൾ തന്നെയാണ് ശത്രുത കാണിക്കുക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് അദു നമ്മൾ പഠിച്ചു, അദാവത്ത് പഠിച്ചു, സദീഖ് പഠിച്ചു. സദീഖിൻ്റെ പ്ലൂറൽ പറഞ്ഞില്ല, അസ്തിഖ എന്ന് പറയാം. അതുകൊണ്ട് ഇത്തരം നല്ല നല്ല അറിവുകൾ നിങ്ങളുടെയൊക്കെ ഭാവിയിൽ അത് ഉപകാരപ്പെടാതിരിക്കില്ല. കൂടുതൽ അറിയുന്നതിന് അറബിക് യൂണിയുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക, കോഴ്സിൽ ജോയിൻ ചെയ്യുക. മനസ്സിലായി?